അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഭയങ്കര സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള സാധനം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്. എന്താണ് ഉണ്ടാക്കാൻ പോണത്? പഴംപൊരി. പഴംപൊരിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണേ. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനല്ലേ? റേന് ഇഷ്ടാട്ടോ പഴംപൊരി. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നല്ലേ? അത് നല്ല നാടൻ തട്ടുകടയിൽ നിന്ന് എല്ലാവരും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ്. എന്നാലും നമ്മളൊരു വെറൈറ്റിക്ക് ഉണ്ടാക്കുന്ന സാധനമാണ് അല്ലേ? അപ്പൊ പഴം വെച്ച് ഇന്ന് ഉണ്ടാക്കിയത് നമ്മൾ കഴിക്കില്ലേ? അപ്പൊ നമുക്ക് വീഡിയോയിലോട്ടേക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് പറയണേ. അപ്പൊ നമ്മുടെ പഴംപൊരിക്ക് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് നോക്കാം. നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് പഴമാണ്, പിന്നെ മൈദ വേണം, പഞ്ചസാര വേണം, വെള്ളം, പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വേണം കേട്ടോ. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ തട്ടുകടയിൽ കിട്ടുന്ന പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അപ്പൊ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ടേസ്റ്റ് ആട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടായ സൂപ്പർ അല്ലേ? സൂപ്പറാണ് കേട്ടാ. പൊളിയാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട സാധനം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു.